നീ കേരളീയ തനിമയോട് കൂടിയിട്ടുള്ള സംഭവമാണ്. പുറത്തേക്ക് ഇറങ്ങി നമ്മള്. മതിയുടെ ഇനി അവിടെ ഇറങ്ങണ്ട മുത്ത. അയ്യോ അയ്യോ നിതയുടെ കാല് നന്നായിട്ട് പൊട്ടിയിട്ടാ. പറപ്പിക്കടാ. ഗുഡ് മോർണിംഗ് ഗൈസ്, ട്രാവൽ പ്ലസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി ഉണ്ടല്ലോ. ഇന്ന് നിൽക്കുന്ന സ്ഥലവും വെറൈറ്റി ആണ് കേട്ടോ. ഇത് എവിടെയെങ്കിലും കണ്ടുപിടിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇത് എവിടെയാണ് ഇത് സ്ഥലം? ഇത് പ്രതിഷേധം മമ്മിയുടെ വീടാണ് കേട്ടോ. അമ്മാവൻ്റെ വീടെന്ന് പറയില്ല നമ്മള്. അതാണ് മമ്മിക്ക് ഒരേ ഒരു ആങ്ങളേ ഉള്ളൂ. ആള് പള്ളിയിലെ അച്ഛനാണ്. അപ്പോൾ ആളുടെ വീടാണ് ഇത്. ആള് പള്ളിയിൽ പോയി കേട്ടോ. ഞങ്ങൾ പള്ളിയിലേക്ക് എത്തണുള്ളൂ നേരം വൈകി. അപ്പോൾ നിങ്ങളെയും ഞങ്ങൾ വന്നിട്ടുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം എന്നുള്ള വിചാരിച്ചിട്ടാണ് ഈ സമയം. ഒരു സംഭവമുണ്ട്. പിന്നെ ഒരു സംഭവം എന്ന് വെച്ചാല് കുതിരാന്റെ തുരങ്കം. ഇന്നലെ ഞങ്ങൾ വരുമ്പോഴേ ടണല് ഓപ്പൺ ചെയ്യാൻ വേണ്ടിട്ട് അവിടെ നിറച്ച് പോലീസുകാരും വാർത്തയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും അവിടെ നിന്നെങ്കിൽ കാണായിരുന്നു. ഇനി തിരിച്ചു പോകുമ്പോ നമുക്ക് കുതിരാന്റെ ടണലിന്റെ അവിടേക്ക് ഒന്നിറങ്ങി നോക്കി അടിപൊളിയാക്കി പടക്കം ബോംബെന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ പെടണോ. അപ്പൊ എന്തായാലും ഞങ്ങള് അവിടേക്ക് ഒന്ന് ഇറങ്ങി കാണിച്ചു തരട്ടെ നിങ്ങളെ പുതിയ ടണല് വഴിയും കാര്യങ്ങളൊക്കെ. കുതിരാൻ തുരങ്കത്തില് ഞങ്ങള് എന്താ പറയാ പടക്കമൊക്കെ പൊട്ടിച്ച് ആഘോഷിക്കാൻ പോവാണ്. പോലീസ് പിടിച്ച് കൊണ്ടുപോകണോ ദൈവം എന്നുള്ളത് അറിയില്ല, കണ്ടറിയാം. അപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ള സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വീടും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ. ഇത് അങ്കിളിൻ്റെ വീടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇവിടെ തന്നെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ മറ്റേ അരയന്നോ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എന്തിനാ അതേ അവിടെ ഉണ്ട് സംഭവം. കാണാൻ പറ്റില്ല, നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പുല്ലിൻ്റെ ഇടയിൽ അതെങ്ങ് അകലെയാണ് നിൽക്കുന്നത്. കണ്ടോ? നീ ഇതാ കണ്ടോ? എവിടെ? ഓ തള്ളു, ഞാൻ കണ്ടിട്ടില്ല. അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ വെറുതെ പറഞ്ഞാൽ അവൾ കണ്ടിട്ട് തന്നെയാണോ പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ അങ്കിളുടെ മക്കളുണ്ട് 2 പേര്, അതേപോലെ തന്നെ ആൻറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് അവരൊക്കെ ഒന്ന് പരിചയപ്പെടാം. എന്നിട്ട് നേരെ എവിടേക്കാണ് പോകണം നമ്മൾ? കുതിരാൻ തുരങ്കം. പള്ളിയിലേക്ക് കുതിരാൻ തുരങ്കം. ഇദ്ദേഹത്തെ നിങ്ങൾ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ടോ? കണ്ടോ ലൈവിൽ? ഇവിടെ വന്നിട്ടോ ഒരു ദിവസം നമ്മൾ ലൈവ് ചെയ്തേ. ഇവരാണ്. അപ്പൊ കമന്റും കാര്യങ്ങളൊക്കെ നോക്കണതും കാര്യങ്ങളൊക്കെ ഇവനായിട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പൊ എന്തെങ്കിലും ചീത്തക്കിട്ട് ഇവനെ സുഖമായിട്ട് വിളിച്ചോ. എല്ലാം വിളിച്ചിട്ട് കാര്യമില്ല, എനിക്കറിയില്ല. അത് കുറെ നമ്പറൊക്കെ ചോദിച്ചു വിളിക്കണില്ലേ, അതൊക്കെ ഇവനായിരിക്കും. അതുപോലെ ഇവന് വളരെ ഹൈറ്റ് കുറവുള്ളൂ കേട്ടോ. 7 അടി കണ്ടുള്ളൂ എന്നാ പറയുന്നത് അല്ലേ? 6 അത്രേ ഉള്ളൂ. അത് തന്നെ, വളരെ ഹൈറ്റ് കുറവുള്ളൂ. ഞാനടുത്ത് ചെന്ന് നിൽക്കുമ്പോ പിന്നെ ഭയങ്കര അതേ കണ്ടില്ലേ, നല്ല ഭയങ്കര കുറവുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങള്. പിന്നെ അവിടെ കുക്കുണ്ട്. കുക്കു കാണിച്ചു കൊടുത്തിട്ട് ഇതേ കൊണ്ടുപോയിട്ട്. ഇതാണ് ഞങ്ങളുടെ കുക്കു. ഈ കുക്കുവിനൊരു ചരിത്രം കിട്ടാ. ഞങ്ങള് പോംബ്രേനിയം പട്ടിയാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് മേടിച്ചതാണ്. പക്ഷെ നാടൻ പട്ടിയായി പോയി. നല്ല അനുസരണം കേട്ടാ. കുക്കു കണ്ട വിളിച്ചാലൊക്കെ വരും. അതേപോലെ കൂട്ടില് കേറാനൊക്കെ തട്ടിയാ മതി. ഗേറ്റ് അതിന്റെ വാതിലുമ്പോ തട്ടി കഴിഞ്ഞ അപ്പൊ കേറും കൂട്ടിലേക്ക്. ഇല്ല അങ്ങനെയാണ്. കണ്ടാ നല്ല അനുസരണുള്ള പട്ടിയാ. നമ്മളൊക്കെ പണ്ട് പട്ടീനെ വളർത്തിയ സമയത്തില്ലേ, പട്ടീനെ വിളിച്ചു കഴിഞ്ഞാൽ പട്ടി ഓടിപ്പോയിരുന്നു വേറെ വല്ല വഴിക്കും ജീവനും കൊണ്ട്. ഇതൊക്കെ നോക്കി എന്താ അനുസരിച്ച് ചെന്ന് കയറണേന്ന്. പിന്നെ ഞങ്ങൾക്കൊരു പട്ടീനായിരുന്നു കേട്ടാ. ഞങ്ങളിന് കൂട്ടിന് പുറത്തേക്ക് ഇറക്കില്ല. എന്നിട്ട് ഞങ്ങൾ പേരിട്ടാണ് ഋഷി ശൃംഗൻ. വേറെ ഒരു പട്ടീനെ ആ പട്ടി കണ്ടിട്ടില്ല. അതങ്ങനെയായിരുന്നു. എന്തായാലും മുത്തിന് ഇവിടെ വന്നോണ്ട് കൂടിയിട്ട് ഭയങ്കര സന്തോഷമായിട്ടാ. മുത്ത് പട്ടീനൊക്കെ കളിപ്പിച്ച് ഇന്നലെ രാത്രി എത്ര മണിക്കാടാ മുത്തൊക്കെ കിടന്നുറങ്ങി? നീ 1 മണി. അതുവരെ പട്ടിയുടെ അടുത്തല്ലായിരുന്നോ? പട്ടി ഇവനായിട്ടൊക്കെ കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ. പട്ടീനെ ഇവനെ ചെവി പിടിച്ച് തിരിക്കുക, കാല് പിടിച്ച് പൊക്കുക. പട്ടീനെ ജിമ്മൻ പട്ടിയൊക്കെ ആയിരുന്നു. അപ്പൊ അതിനെതിരെ ഇപ്പൊ വയ്യാണ്ട് ഇരിക്കാൻ നോക്കിയ മസിൽ വന്നു ഇന്നലെ ഒറ്റ ദിവസം കൊണ്ടേ. ഇതിന്റെ കയ്യും കാലൊക്കെ പിടിച്ച് തിരിച്ചിട്ട് വാതടച്ചോ. എല്ലാവരും പുറത്തിറങ്ങിയില്ലേ? അതെ ആന്റിയാണ് കേട്ടോ. പിന്നെ നിന്നെ എവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ ഈ വ്ളോഗിൽ ഇതിന് മുന്നേ. എവിടെയാ? ബാംഗ്ലൂർ. അത് തന്നെ. അതെ, കുഞ്ഞാവേനെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കുഞ്ഞാവ നമ്മൾ ബാംഗ്ലൂർ പോയിട്ട് ഒരു ദിവസം നിന്നത് കുഞ്ഞാവയുടെ അടുത്തായിരുന്നു. അന്ന് ഓൾ ഇന്ത്യ പോയ സമയത്ത് അവിടെ ഡോക്ടർ ആവാൻ പഠിക്കല്ലായിരുന്നു. അന്ന് എന്തായിരുന്നു? അത് തന്നെ. അതൊക്കെ കഴിഞ്ഞത് ഇപ്പൊ ഇറങ്ങിയിട്ട്. ഇപ്പൊ എവിടെയാ സ്ഥലം? ഇപ്പൊ വടക്കാഞ്ചേരിയില് നമ്മൾ അടുത്ത ദിവസം ചെല്ലാന്ന് പറഞ്ഞിട്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പുഴുങ്ങണ പരിപാടി, എന്തായാലും ആൾക്കാരെ നിർത്തി പുഴുങ്ങണ പരിപാടി അതൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആ മിഷീൻ്റെ ഉള്ളതൊന്ന് കയറ്റി വെച്ച് എന്നെയൊക്കെ ഒന്ന് പുഴുങ്ങാന്ന് പറഞ്ഞിട്ട്. അവൻ ഞാൻ അടുത്ത ദിവസം പോകണമെന്ന് പറഞ്ഞേക്കണം അവിടേക്ക്.
ട്രെയിനിങ് അവൻ ട്രെയിനിങ് കൊടുത്തു തുടങ്ങിട്ടാ. ഈ പാലുകാരൻ ചേട്ടൻ പാലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. ആ ചേട്ടാ ഒരു 5 ലിറ്റർ പാലെടുത്തോ. ഇന്ന് ആകെ പാലുകൂടിയാണ് ഇവിടെ. ഇത് മമ്മിയുടെ അനിയത്തി. മമ്മി മരിച്ചു കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർക്ക് അറിയാവുന്ന വിചാരിക്കണം. മമ്മിയുടെ ഒരു അനിയത്തി, വേറെ 2 അനിയത്തിമാരുണ്ട്. അവർ വന്നിട്ടില്ല, കോവിഡൊക്കെ അല്ലേ. അപ്പോൾ അത് കാരണം ഇവിടുത്തെ അപ്പച്ചൻ മരിച്ചിട്ടുള്ളതിൻ്റെ ഓർമ്മയാണ്. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ ജസ്റ്റ് ഒന്ന് പോകാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു എല്ലാവരും കൂടി ഇറങ്ങിയത്. പിന്നെ കോവിഡിന്റെ ഇഷ്യൂ കാരനാണ് ആരും അധികം ആൾക്കാർ ഇല്ലാത്തത് കേട്ടോ. അതേ കരയാറായിട്ട് നിൽക്കണേട്ടോ, അവള് പരിചയപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവന്റെ വൈഫാണ് കേട്ടോ, നേഴ്സാണ്. ഇപ്പൊ എവിടെയാ? ഇപ്പൊ വർക്ക് ചെയ്യണില്ല കേട്ടോ. ഇപ്പൊ MSc പഠിക്കുകയാണ്. ആകെ ഇരുട്ട നീ കറുത്തതാന്നായിരിക്കും. ഇങ്ങോട്ട് നിങ്ങക്ക് വെളുത്ത പെൺകുട്ടീനെ കറുത്തതാന്ന് കാണിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ചീത്ത പറയും കേട്ടാ. ഏതൊരു ആംഗിൾ ഇത് എന്താ പ്രശ്നങ്ങളുണ്ട് അവള് വിളിക്കാൻ കേട്ടാ. നീ ഇത് എപ്പോഴും ഇല്ലേ ക്യാമറ നോക്കിയിട്ട് വെളുപ്പുള്ള സ്ഥലം എവിടെ വെച്ചാൽ അവിടെ പോയി വെയിലത്തില്ലേ. അപ്പൊ അങ്ങനെ വിശേഷങ്ങൾ. അപ്പൊ നമുക്ക് നേരെ കുതിരാനിലേക്ക് വിടാം കേട്ടോ. നമ്മുടെ പ്രാന്തനെ ഇവിടെ ഒതുക്കിയിട്ടേക്ക് കേട്ടോ. നമ്മൾ എർട്ടിക്കയിലാണ് കേട്ടോ പോണത്. പോയിട്ട് ഇങ്ങനെ തന്നെ തിരിച്ചു വരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഈ വണ്ടി എടുത്തിട്ട് എല്ലാവരും കൂടി പോണതുകൊണ്ട് ഈ വണ്ടി എടുത്തിട്ട് പോണേ. അപ്പോൾ ഡ്രൈവർ അജിൽ വണ്ടി എടുത്തോളൂ, നമുക്ക് നീങ്ങാം. എല്ലാവരും സെറ്റായോ? പുതിയ ടോള് വരാൻ പോണ സ്ഥലമാണ് കേട്ടോ കുട്ടാ. അതിന്റെ പേരെന്താടാ സ്ഥലത്തിന്റെ? പന്നിയങ്കര. അതായത് വടക്കഞ്ചേരി പാലക്കാട് റൂട്ടിലെ ഫസ്റ്റ് ടോളാണ് കേട്ടോ ഇനി വരാൻ പോണത്. എന്തായാലും നിലവിലിപ്പോ ആയിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വഴിയുടെ ഫുൾ പണികൾ കഴിയാത്തതുകൊണ്ടാണ് ആവാത്തത്. അപ്പൊ ഇത് ആയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ടോൾ കൊടുക്കാട്ടോ നമുക്ക് ഭംഗിയായിട്ട്. എത്ര എണ്ണം പണിതിട്ടേക്കണെന്ന് നോക്കി. AC ക്യാബിൻ ഇതേ കണ്ടില്ലേ, ഫുള്ള് അടിപൊളിയായിട്ട് പണിതിട്ടുണ്ട്. കാശിനി പെയ്യും അവിടെ പെയ്യും. നമ്മളിതേ കുതിരാൻ തുരങ്കത്തിന്റെ അവിടേക്ക് എത്തിയിട്ടോ. ഇനോഗ്രേഷൻ ഇന്നലെ രാത്രിയിലായിരുന്നു കഴിഞ്ഞെന്ന് പറഞ്ഞ് ഓപ്പൺ ചെയ്ത് കൊടുത്തു. നമ്മളിപ്പോ അതിന്റെ മുകളിൽ കൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹൈവേ പോലീസ് ഒക്കെ കിടക്കുന്നുണ്ട്. മണ്ണിടിയാണ്ടിരിക്കാനുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താടാ എങ്ങനെയുണ്ട്? ആദ്യം നമ്മൾ റൗണ്ട് അങ്ങോട്ട് പോകൂട്ടാ. എന്നിട്ട് പോയിട്ട് അതേ സ്പീഡിൽ തിരിച്ച് ഇങ്ങോട്ടേക്ക് നമ്മൾ വരും. അപ്പൊ 2 റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാലാണ് അറിയുള്ളൂ. ഇവിടെ കുറെ ആൾക്കാരും പത്രപ്രവർത്തകരൊക്കെ നിൽക്കുന്നുണ്ട്. നിർത്തി ടാറ്റ കൊടുക്കണോ അവർക്കൊക്കെ. അതേ കണ്ടില്ലേ, രാഷ്ട്രീയക്കാര്, പോലീസുകാര്, കുറച്ച് ആൾക്കാരുണ്ട്, കളക്ടർ എല്ലാവരും ഉണ്ടല്ലേ. അപ്പൊ തിരിച്ചു വരുമ്പോ നമുക്ക് ഇവിടെ നിർത്താം. നിറച്ച് LED ഒക്കെ ഇട്ട് പാറയുടെ ഫിനിഷിംഗ് ഒക്കെ അതേപോലെ തന്നെ നിലനിർത്തി പെട്ടയാണ് കേട്ടോ. എക്സോസ്റ്റ് 40 മൈൽ സ്പീഡ്, അടിപൊളി. ഇത് 1 കിലോമീറ്ററിന് താഴെ ഉള്ളൂ കേട്ടോ. 900 സംതിങ് മീറ്റർ ആണെന്നുണ്ടല്ലേ. 3 വരിയാണ് കേട്ടോ അതിന്റെ ഉള്ളിൽ. 3 വരി പാതയാണ്. ഇതേ ഒരു എൻട്രൻസ് അപ്പുറത്തേക്ക് ഉണ്ട്, അപ്പുറത്തെ തുരങ്കത്തിലേക്ക് 2 എണ്ണമാണ് വരിക. അപ്പൊ എന്തായാലും അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലായതുകൊണ്ട് നമുക്കൊരു എന്താ പറയാ അഭിമാനല്ലേ. അഭിമാനം. മുത്ത് ബാക്കിൽ നിന്ന് എന്തൊക്കെ വിളിച്ച് പറയണ്ടേ. ഏറ്റവും ബാക്കിലത്തെ സീറ്റ് ആയാലും ഒന്നും കേൾക്കണില്ല മുത്തിന്റെ കാര്യങ്ങൾ പറയണത്. നമ്മുടെ നാട്ടിലായാലും സന്തോഷമുണ്ട്. എമർജൻസി കോളിന് SOS കോളിന് എല്ലാ സംവിധാനങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളില്. ഇതേ പുറത്തേക്ക് ഇറങ്ങി നമ്മള്. എല്ലാവരും കുറെ ആൾക്കാർ ഇത് കാണാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടാ. സൈക്കിളുകാര്, ഫോട്ടോ എടുപ്പുകാര്, വണ്ടിക്കാര്. അങ്ങനെ നമ്മൾ പുറത്തേക്ക് വന്ന് ചാടി. ഇനി നമുക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകണം കേട്ടാ. സൈഡിലൊക്കെ മണ്ണൊക്കെ എടുത്തു. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടാണ് നിന്നായിരുന്നത് വെള്ളം ഒലിച്ചിട്ടേ. അപ്പൊ അതൊക്കെ ക്ലിയർ ആക്കി അടിപൊളിയാക്കിണ്ട്. എന്തായാലും ഒരു 1 സൈഡ് ഉള്ളൂ കേട്ടോ. നമ്മള് പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് പോകുന്ന വണ്ടികൾ മാത്രമേ പോണുള്ളൂ. തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകണ അപ്പുറത്തെ സാധാ നമ്മുടെ പഴയ വഴികൾ തന്നെയാണ് കേട്ടോ. ഇനി ഇവിടുത്തെ കയറ്റം കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കണ്ടിന്യൂസ് എന്താ പറയാ ഹൈറ്റ് കൂട്ടിയിട്ടാണ് കേട്ടോ റോഡ് പോകാൻ പോണത്. കണ്ടോ അവിടെയൊക്കെ പണി നടക്കണുണ്ടോ? എന്താ ഇത് അത്ര വേണോ ഇത്? നീ ഇതോടെ എന്തെങ്കിലുമൊക്കെ പറയാൻ പറഞ്ഞിട്ടില്ലേ? ഇതങ്ങോട്ട് തോപ്പിക്കട്ടാ. അതിനിടയ്ക്ക് ആന്റി വ്ളോഗ് എടുക്കാൻ നോക്കിട്ടാ. ആന്റി നമ്മുടെ വ്ളോഗ് എടുക്കാൻ നോക്കി. ആന്റി പറയാ ഗായ്സ് നമ്മളിത് മറ്റേ ഇവിടെ എത്തി, തുരങ്കത്തിന്റെ അവിടെ എത്തി എന്നൊക്കെ പറഞ്ഞ് ആദ്യ സംഭവമായിരുന്നു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആന്റിക്ക് അവസരം തരാന്ന് പറഞ്ഞിട്ടാ. ഇത് ശരിക്കും പെട്ടു എന്ന് പറഞ്ഞ അവസ്ഥയായി. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ വീണ്ടും തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ നിന്ന് താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കണ്ടമാനം ദൂരം നടക്കണം. പിന്നെ ഇനി നേരത്തെ കണ്ട സ്ഥലത്തേക്ക് തന്നെ പോകാൻ പറ്റുള്ളൂ. അപ്പൊ എന്താ വെച്ചാൽ എല്ലാവരും കൂടി അവിടെ ചെന്ന് ഇറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നമാവും. നിറച്ചും പോലീസുകാരും അതുപോലെ നിറച്ചും കളക്ടർ ആനകണ്ടൊക്കെ വന്ന് നിൽക്കണ്ട അവിടെ. അപ്പൊ അത് കാരണം എല്ലാവരും കൂടി ഇറങ്ങിയ പെടുന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ എന്താ വിചാരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവരവിടെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് രണ്ടാമത് വരാമെന്ന് വിചാരിക്കുന്നത്. അപ്പൊ പഴയ വഴികൾ തന്നെ അങ്ങോട്ടേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ഈ വഴിയില്ലേ
ഒരു ഓർമ്മ മാത്രം വിട്ട മിക്കവാറും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ടണൽ വന്ന കാരണം ഇനിയിപ്പോൾ ഫുള്ള് വണ്ടി അങ്ങോട്ടുള്ളതും ഇങ്ങോട്ടുള്ളതും കുറച്ച് കഴിഞ്ഞാൽ ടണലിന്റെ ഉള്ളിൽ കൂടെ തന്നെ ആക്കുമെന്ന് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ആക്കുകയാണെങ്കിൽ ഈ അമ്പലം, ഈ കാണുന്ന ഒരു അമ്പലമാണ് കുതിരാന അമ്പലം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ ഇതൊക്കെ ഭയങ്കര ഫേമസ് ആയിരുന്നു. എല്ലാ തമിഴന്മാരും വരുന്ന വഴിക്ക് ഇവിടെയൊക്കെ നിർത്തി പൈസ ഒക്കെ എറിഞ്ഞിട്ട് പോയായിരുന്നു. ഒരു വലിയ അമ്പലമായിരുന്നു. ഫുഡൊക്കെ കഴിച്ചായിരുന്ന സ്ഥലമായിരുന്നു എന്ന് പറയണേ. പിന്നെ വണ്ടികളുടെ ബ്ലോക്ക് കാര്യങ്ങൾ എല്ലാം നന്നായിട്ട് ഇനി കുറയും. അപ്പൊ എന്തായാലും ഇതൊരു ഓർമ്മ വഴിയായിട്ട് ഇനിയിപ്പോ ലാസ്റ്റ് വരവായിരിക്കും നമ്മുടെ മിക്കവാറും ഈ വഴിക്ക് അല്ലേ. തോരങ്കത്തിന്റെ അവിടെ ഫുള്ള് പോലീസുകാരായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ കുറച്ച് മുന്നോട്ട് വന്നിട്ട് എന്താ പറയുക, ആൻറ്റിമാരെ ഇവിടെ ഇറക്കി നിർത്തിയിട്ട് ഞങ്ങൾ പിള്ളേർ മാത്രം അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നിന്നായിരുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ പോലീസ് പിടിക്കും. അപ്പോൾ എൻ്റെ മമ്മിയുടെ അമ്മയുടെ വീടാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു. അവരുള്ളിലേക്ക് ഓർന്നു. എൻ്റെ മമ്മിയുടെ അമ്മാവനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നു. അവരത് എന്താ പറയുക, വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇവിടെ ഒരു കുഞ്ഞ സ്ഥലം എന്ന് പറഞ്ഞു വെള്ളച്ചാട്ടം. അപ്പോൾ അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അവൻ വണ്ടി എടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് പോയി കണ്ടിട്ട് നേരെ ടണലിൻ്റെ അവിടേക്ക് പോകാമെന്ന് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വെള്ളച്ചാട്ടം കണ്ടിട്ട് വരാം. ആൻറ്റി അത് പറഞ്ഞപ്പോൾ അങ്ങോട്ട് ഓടിയില്ലേ, കാണാൻ വേണ്ടി പോയിരുന്നു. അതിവിടെ തൊട്ടടുത്താട്ടോ, ടണല് തൊട്ടടുത്താണ്. അപ്പോൾ ഈ വെള്ളച്ചാട്ടം കണ്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. എന്താന്ന് കേട്ടില്ല. എവിടെ? അങ്ങോട്ട് കാണാൻ വേണ്ടിട്ട് കേട്ടോ. ഡ്രൈവർ വണ്ടി എടുക്കൂ. അയ്യോ, വെള്ളച്ചാട്ടം കാണാന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞല്ലോ, വഴി കഴിഞ്ഞല്ലോ. വഴി അറിയില്ലേ? 3 മിനിറ്റ് നീയൊക്കെ ചോദിച്ചു മനസ്സിലാക്കി കാര്യങ്ങള്. കണ്ടില്ലേ, ഇത്ര ഇനിയിപ്പോ നടന്നു പോണ വഴിയാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ അല്ലേ. ഓ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കൂടെ നടന്നു പോയിട്ടാണ് ഈ കാണാൻ പോണത്. എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പ്രകൃതി രമണീയമായ വെള്ളച്ചാട്ടത്തിന് വെള്ളം ഇല്ലെങ്കിലേ വന്നിട്ടുള്ള രണ്ടുപേരെ നമുക്ക് പിടിച്ചിടിക്കാം. ഞങ്ങളുടെ ബന്ധുക്കളിലെ ഏറ്റവും ഉയരം കൂടിയ ആള് അജിലേട്ടായിയാണ്. വാട്ടർ ക്രോസിംഗ് കേട്ടോ മുത്ത, നോക്കി കിടന്നോളോ. കണ്ടോ വെള്ളം ഒലിച്ചു പോണത്. അപ്പൊ എവിടെയാ വെള്ളച്ചാട്ടം ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഉറപ്പായിട്ടുണ്ട്. ഒരു പറ്റിച്ചിട്ടില്ല എന്തായാലും അല്ലേ. നിങ്ങൾ പറഞ്ഞിട്ടുള്ള അതിരപ്പള്ളി വെള്ളച്ചാട്ടം കഴിഞ്ഞ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം ഇതാന്നല്ലേ. അങ്ങനെ പറഞ്ഞിട്ടാ കൊണ്ടുവന്നിട്ടുള്ള. എന്താവാണോ ഇല്ലെങ്കിൽ നമുക്ക് അവിടെ ചെല്ലനോടുകൂടി ഇവരെ പിടിച്ചിടിക്കാട്ടോ. ചാച്ചന്റെ മക്കളാ, നമുക്ക് ഇടിച്ച് ശരിയാക്കാൻ രണ്ടുപേരെ. ചേച്ചിമാരെ ഇഷ്ടപ്പെട്ട അങ്ങോട്ട് അന്ന് ഇവിടെ നിന്നടാ. നീ ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാ മതി. വെള്ളച്ചാട്ടം അതാണ് അല്ലേ. ഓ, റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലാണ് കേട്ടോ. ഈ റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിലാണ് വെള്ളച്ചാട്ടം നിൽക്കുന്നത്. അപ്പോൾ ഓൺ പ്രോപ്പർട്ടിയാണ് കേട്ടോ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലാണ്ട് കാടിന്റെ ഉള്ളിലോ അങ്ങനെയൊന്നും അല്ല. ഇത് എവിടെ സ്ഥലം എന്നറിയോ? നമ്മുടെ കുതിരാനില്ലേ, കുതിരാന്റെ തുരങ്കത്തിന്റെ അവിടെ നിന്ന് ഇങ്ങനെ കുറച്ച് ഉള്ളിലേക്ക് വന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അത് പറമ്പാണ്, അല്ലാണ്ട് കാടൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഇതേ കാണുന്ന വെള്ളം ചാറുന്നത് അങ്ങടേക്ക് പോവാട്ടോ. നോക്കി ഇവിടുന്ന് തുടങ്ങാനായിട്ട സംഭവം. നല്ല വലിപ്പമുള്ള വെള്ളച്ചാട്ടമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. വെള്ളം കുറവായതുകൊണ്ടാ. നിറച്ച് വെള്ളം ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. ബാ, നമുക്ക് മുകളിലേക്ക് കയറി പോവാം. മൊത്തം നോക്കി നടക്കണേട്ടാ, താഴെ പോകരുത്. ഇതാ ഇനിയുണ്ടാ കുഞ്ഞാവിക്ക് ആദ്യമായിട്ടല്ലേ ഈ വഴിക്ക്? അതെ, ഇവിടെ ആയിരിക്കും വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ ചെരുപ്പൊക്കെ ഇരിക്കുന്നുണ്ട്. എന്തായാലും ലേഡീസ് ചെരുപ്പുണ്ട്, ജെൻസ് ചെരുപ്പുണ്ട്. അപ്പോൾ ആൾക്കാരുണ്ട് എന്തായാലും ഇവിടെ. അയ്യോ, ഇനി നമുക്ക് നടന്നു പോകാൻ ബുദ്ധിമുട്ടാന്ന് തോന്നുന്നു. അമ്മ ക്രോസ് ചെയ്യണേ. വാ, മെല്ലെ നോക്കി നടക്കണം. ഇടിഞ്ഞു പറഞ്ഞ് വീഴരുത് കേട്ടോ. വേണ്ട, ഇവിടുന്ന് നോക്കി വെള്ളം നീക്കി ഓടിക്കുന്നു. കയറി വരാൻ പറ്റില്ല കേട്ടോ. ഈശോ, വെള്ളം കുറഞ്ഞുകൊണ്ടാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. എന്നാലും വഴുക്കലും ഉണ്ട് നന്നായിട്ട്. അമ്മോ, വേഗമുണ്ട്. ഫുള്ള് വെള്ളം ഇങ്ങനെ വരുന്നൊരു സ്ഥലമായിരുന്നു. ഒത്തിരി ഇരുപത് പേരുണ്ട്. നീ അറിഞ്ഞുകൊണ്ട് നനഞ്ഞാന്ന് എനിക്ക് മനസ്സിലായിടാ. അവൻ അറിഞ്ഞുകൊണ്ട് വീണതാട്ടോ. നേടാ, ഇവിടെ ആകെ കുളിക്കാനുള്ള സ്ഥലം. വെള്ളം ചാർന്ന് കിട്ടു. നിറച്ചും വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിനെ. നിങ്ങളിവിടെ അടുത്തുള്ള ആൾക്കാരാണോ? ഇത് കാണാൻ വേണ്ടി വന്നാണോ? യൂട്യൂബാ നേടാ. മീൻ, നിറച്ച് മീൻ നോക്കി. വെള്ളച്ചാട്ടമുള്ള കാര്യം ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഒരു ഇതില്ല പ്രൊജക്ഷൻ ഇല്ലല്ലോ. അതേപോലെ നമ്മുടെ നാട്ടിലേക്ക് ഞാനും ഇവിടെ ആദ്യമായിട്ട് വരുന്നത്. ചാച്ചന്റെ വീടാ അവിടെ അടുത്ത്. അപ്പൊ ഒന്ന് കണ്ടുപോകാലോന്ന് ചോദിച്ചിട്ട് ആ ഡ്രസ് ഊരി വെച്ചിട്ട് ഇറങ്ങുമോനെ. എല്ലാവരും വളരെ റിസ്ക് ഏറിയ ഒരു യാത്രയാണ് ഇട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മള് അഡ്വഞ്ചറസ് ട്രിപ്പാണ് നടത്തിക്കൊണ്ടിരിക്കണേന്ന്. വെള്ളത്തിന് വീഴും ആരെങ്കിലൊക്കെ. മുകളിലേക്ക് ഇങ്ങനെ നടന്ന് കയറി പോകാത്ത നമുക്ക് അതതിൻ്റെ പ്രത്യേകത. ഓരോ തട്ടിൽ വെള്ളം ഇല്ലാത്തതുകൊണ്ട് മുട്ട് എന്താണത് ഇതൊക്കെ നോക്ക്. അതെ അവ ഇതൊക്കെ വരുന്നു. ആ പിഴിഞ്ഞിട്. എന്താ ആ കൊച്ചു വെള്ളത്തിൽ മുങ്ങി പോണു അതിൻ്റെ ഇടയ്ക്ക്. അതൊക്കെ ഇനി എന്തോരം പൊട്ടാളാന്നറിയോ. മുകളിലേക്ക് എത്തിയും കിട്ടാ. അവൻ അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോണത്. അടിപൊളി. തെന്നാത്തോടത്തൂടെ കയറാൻ മുത്താ. ഞങ്ങൾ ഈ സൈഡിൽ വരുന്നേട്ടാ. അയ്യോ നിതയുടെ കാല് നന്നായിട്ട് പൊട്ടിയിട്ട് കേട്ടോ. ഇതെങ്ങനെയത് പറ്റിയേ? കുണ്ടുണ്ടായിരുന്നു, വെള്ളല്ലേ, അറിഞ്ഞില്ല, കാല് താഴ്ന്നു പോയി. നിത ശ്രദ്ധിക്കണ്ടേ എപ്പോഴും. എനിക്ക് നിന്നെ കൈ പിടിച്ച് നടത്താൻ പറ്റും എന്റെ പൊന്നു നിത. നീ ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്ക്. കുഞ്ഞു കുട്ടികളുടെ പോലെ ഇങ്ങനെ തുടങ്ങരുത്. നീ കൈ പിടിച്ച് ചേട്ടനെ കൈ പിടിച്ച് നടന്നാൽ നോക്കിട്ടെ നീ. അല്ല ഇവിടുന്ന് എവിടെ ചോട്ടി കയറും എന്റെ ദൈവമേ. മുത്തേ നോക്കി കയറണട്ടാ. ഓനെ തെന്നെ കിടക്കണേ പാറയുമ്പോ കൈ പിടി. കയറ് കയറ് കയറ്. റബ്ബർത്തോട്ടത്തിന്റെ ഉള്ളിലത്തെ വെള്ളച്ചാട്ടം എന്ന് മാത്രമേ എൻ്റെ പേരുള്ളൂ. പിന്നെ സ്ഥലം കുതിരാനാന്ന് മാത്രം കിടക്കണം. കേട്ടോ ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ തെന്നി കിടക്കാം. വീണ് തക്കൂട്ട് പൊടിയാവട്ടെന്ന്. എന്നാൽ അല്ലെങ്കിൽ എല്ലാത്തിനും പണി കിട്ടുവേ. ഫോട്ടോസ് നല്ലതായിട്ട് എടുക്കാം. പക്ഷേ വായിൽ നോക്കി നടന്നു കഴിഞ്ഞാൽ തല പൊളിയും എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അയ്യോ ഇനിയും കയറി പോട്ടോ. അല്ലേ ഇത് കണ്ടോ ഓരോ സ്റ്റെപ്പ് മുകളിൽ കയറിയിട്ട് താഴത്തേക്ക് കാണാൻ പറ്റുന്ന വെള്ളച്ചാട്ടമാണ് കേട്ടത്. ഓരോ തട്ടിലാണ് മുത്ത് കുളിച്ചോണ്ടിരിക്കുന്നത്. വെള്ളം ടെസ്റ്റ് ചെയ്യണടാ. വാ കയറി പോരെ. ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയാൽ വലിയ ഇതായിരിക്കും, ആഴയായിരിക്കും. കാല് നോക്കി കുത്തി നോക്കാം ആദ്യം. കുഴപ്പമില്ല. എന്നാൽ വീഗാലാൻഡിൽ പോണ പോലെ പൊക്കോ. പോട്ടെ പോടാ എഴുന്നേറ്റ്. നല്ല കയറ്റാണ് കേട്ടോ. ഇത് പാറക്കട പൊത്തി പിടിച്ച് വേണം കയറാൻ. പറ്റില്ല. കാല് വരാനാ കൈ പിടി. കൊണ്ടുപോ. ഞാൻ അജിൻ ചേട്ടായിയുടെ കൈ പിടിച്ചിട്ട് പിടിക്ക് സക്സസ്. ചേട്ടന്മാര് കുറേ പേരുണ്ടല്ലോ. നല്ല പുളിയല്ലായിരുന്നു. മുകളിലേക്ക് വഴിയുണ്ട് കേട്ടാ. മേളിലേക്ക് കയറാം. പക്ഷെ തെന്നി വീഴും. ഇനി നോക്കി കയറിയില്ലെങ്കിലേ പണി കിട്ടും. ഇതെന്റെ ചാച്ചനാണ് കേട്ടാ. ചാച്ചൻ അവിടെ നിന്ന് നേരെ ബൈക്ക് എടുത്ത് പോകുന്നായിരുന്നു. അപ്പോൾ അത് കാരണം ചാച്ചൻ അവിടെ വീട്ടിൽ കാണിച്ചു തരാണ്ടിരുന്നത്. അമ്മാവൻ്റെ മോനാണ് അമ്മയുടെ. അപ്പോൾ അവരുടെ സ്ഥലം ഈ കാണുന്നത് അപ്പുറത്തേക്കാ. അപ്പോൾ അങ്ങനെ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇങ്ങോട്ട് എത്തിയത്. മുട്ടാ ചേട്ടന്മാർ ഒരു കയറി പോകുന്നുണ്ട്. ഞാൻ നോക്കി കയറി പോകണം കേട്ടോ. നോക്കി കയറി പൊക്കോളോ. മുട്ടങ്ങനെ പിടിച്ചു. നമ്മൾ മഴയിലും അകപ്പെട്ട പോലെ മഴ വീണു. ഈശോ പെട്ടു. മഴ ഇവിടെ ചേട്ടന്മാർ കുളിക്കുന്നതായതുകൊണ്ട് കുഴപ്പമില്ല. ചേട്ടന്മാർ കുളിക്കട്ടെ.
മുത്തലെ ചേട്ടന്മാര് നീന്തൽ പഠിപ്പിക്കാണ് കേട്ടാ ഈ ഒഴുക്കുള്ള വെള്ളത്തില് നീ നോക്കിയേ. ഇനി ഇവര് ഏറ്റവും മുകളിലോട്ട് ഇറങ്ങിയത് ഇനി ഇങ്ങനെ തട്ടായിട്ട് കുറെ സ്ഥലത്തേക്ക് കയറി പോവാം. ഇഷ്ടം പോലെ വഴിയുണ്ട് മുകളിലേക്ക്. പക്ഷെ കൂടുതൽ വെള്ളം ആയി കഴിഞ്ഞാൽ ഇതിലൊന്നും നടക്കാൻ പറ്റില്ല. വെള്ളം കുറവുള്ളതാണ് കയറാൻ പറ്റുന്നത്. മസാജ് നടക്കണം. എല്ലാവരും മസാജ് ആവട്ടെ. ഇപ്പൊ നമ്മുടെ അവിടെ ഉള്ളതാണ് കേട്ടോ. അതാ പേരെന്താ? ജിതിൻ. അവൻ അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് അല്ലേ? അവന്റെ മാമന്റെ ആരും വീടുണ്ടല്ലേ? അത് കാരണം അവൻ വന്നിട്ടുള്ളതാണ് കേട്ടാ. ഇവിടെ നിന്ന് അടിപൊളി വ്യൂവാണ് താഴത്തേക്ക്. താഴത്തേക്ക് പോവോ? അതായത് സൂപ്പർ സ്ഥലമാണ് കേട്ടാ. പക്ഷെ ഫുള്ള് വെള്ളമാണെങ്കിൽ അടിപൊളിയായില്ലേ. ഇപ്പൊ അയ്യോ ചാച്ച ഇതിന്റെ ഈ വെള്ളച്ചാട്ടത്തിന്റെ പേര് പറയുന്ന പറഞ്ഞാൽ ഇവിടെ എന്തോ ഇരിക്കുന്നു. വെള്ളച്ചാട്ടത്തിന്റെ പേര് പറയാം അല്ലേ? കൊമ്പഴ കേട്ടോ സ്ഥലം. വാടാ പോണ്ടേ? അന്ന് നീ ഇവിടെ നിന്നോ, പിന്നെ വന്നാൽ മതി, ഞങ്ങൾ പോവാ. അവൻ ഓടി മുകളിലേക്ക് കയറി പോയാലേ ഞാൻ പിടിച്ചു നിർത്തിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കയറി ഏറ്റവും മുകളിലെത്തിയാണ് എനിക്ക് പണിയാക്കിയാലേ. അതാ പ്രശ്നം. അവനെ നോക്കി നിന്നില്ലെങ്കിൽ വെള്ളം അവനൊരു പ്രത്യേക വീക്ക്നെസ്സാ. എടുത്ത് ചാടും അവൻ. കണ്ടില്ലേ ചേട്ടന്മാർ നിൽക്കണ കാര്യം ഞാൻ അവിടെ നിർത്തിയിട്ട് പോവാം. അല്ലെങ്കിൽ താഴത്തേക്ക് ആ വെള്ളം ഒലിച്ച് പോയി അതിലെ ചാടിയൊക്കെ വരണേ. ഫുള്ള് വെള്ളമാണ്. ഇത്തിരി വെള്ളം കുറവുള്ളൊന്നുണ്ടായി. ഇവിടെ വരെ കയറാൻ പറ്റും. ഇനി മുകളിലേക്ക് കയറാൻ പറ്റില്ല കേട്ടോ. പറ്റും. ഇവർ നിങ്ങൾ കയറിയില്ലേ? മുകളിൽ വരെ കയറിയില്ലേ? ഇവർ മുകളിൽ വരെ കയറിയായിരുന്നു പറഞ്ഞേട്ടോ. കയറാനാണ് ബുദ്ധിമുട്ട്, ഇറങ്ങാനാണോ? അല്ലെങ്കിൽ താഴ്ച പെട്ടെന്ന് എത്തി കിട്ടും. കേട്ടില്ലേ നമ്മള് റിസ്ക് എടുക്കണില്ല. വാടാ. അപ്പൊ അവര് കുളിക്കട്ടെ, നമുക്ക് നല്ല താഴ്ചയ്ക്ക് ഇറങ്ങാം കേട്ടാ. ഇന്നില്ല ഈ ചേട്ടന്മാരായിട്ട് കമ്പനിയായിട്ട് ചുള്ളനിപ്പോ വരാനുള്ള പരിപാടി ഇല്ല. ഞങ്ങള് പോവാട്ടാ. ഇനി വിളിക്കില്ല, ലാസ്റ്റ് വിളിയാ. ആ സൈഡിൽ കൂടിയാ. ഇതിലിറങ്ങി പോവാം. ഇതിലങ്ങോട്ട് ചാടാം. വാ. സെൽഫി എടുക്കണത്. സെൽഫി ഒന്നും നോക്കണ്ട. കയറിപ്പോൾ ഇറക്കിയത് പെട്ടു. കയറി പോരാത്ത കണ്ടീഷനായി. ഞാനെന്തായാലും ഇത് മെല്ലെ ഇറങ്ങാം. ചാച്ചൻ കൈ പിടിച്ച് കൊണ്ടുവരട്ടെ അവനെ. വാ. ജാഗോ. ഞാൻ പെട്ടൂന്ന് പറഞ്ഞപ്പോൾ താമസിച്ചു. വെള്ളം ചാറുണ്ട് എൻ്റെ ഉള്ളിക്കിടെ. നോക്കി ഇറങ്ങിയില്ലേ തല പൊളിയെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ കയറി പോകാൻ പറ്റുന്നതുകൊണ്ടേ. ഞങ്ങൾ താഴത്തേക്ക് ഊർന്ന് വരട്ടെ, വെള്ളത്തിൽ കൂടെ വരട്ടെ, വീകാലാൻഡിൽ വരുന്ന പോലെ. വാടാ. നീ അത് അവിടെ വഴുക്കിൽ കൂടുതലാടാ. ഈ വെള്ളത്തിൽ കിടന്നാ ഇതിടി ഒന്ന് മുങ്ങിയിട്ട് പോരെ. എന്തായാലും ഇത്ര ആയില്ലേ. വാ. ഇതാണ് ശവാസനം. വാ. ഇനി അവിടെ പോയി ഊർന്നിറങ്ങാൻ പോവാണ്. വാടങ്ങട്. ബാഹുബലി. കിട്ടോ. എന്തായാലേ പരിപാടി ഉഷാറായിട്ടാ. നിങ്ങൾ പറഞ്ഞിട്ട് സംഭവം ചീത്തയില്ല. അല്ലെങ്കിൽ ഞാൻ ചീത്ത പറഞ്ഞേനേന്ന്. ഉള്ള വെള്ളത്തിലല്ലേ? നീത്ത ദേഷ്യം വന്നിട്ട് ഇരിക്കണത്, കാല് മുറിഞ്ഞിട്ട്. ഇന്ന് കാല് മുറിഞ്ഞിട്ട് ഇല്ല. പാടാ. കാല് അതിലേക്ക് പോകട്ടോ. അവന് ഹൈറ്റുള്ള കാരണേ കാല് നീട്ടി വെച്ച് പോകാൻ പറ്റും. ഞങ്ങളൊക്കെ ഈ സൈഡിലൊക്കെ ഇറങ്ങുക, അല്ലാണ്ട് രക്ഷയില്ല. മതിടാ. ഇനി അവിടെ ഇറങ്ങണ്ട മുത്ത. ഊഞ്ഞാലാട്ടാണ് കേട്ടോ. എൻ്റെ അമ്മ. ഒരാൾ താങ്ങേണ്ട വരും. കുഞ്ഞാവ് ഇവിടുന്ന് പൊക്കാൻ കൂടിയടാ. ഇവര് 50 കിലോ കണ്ടുണ്ട്. അയ്യോ പിടിച്ചാ. മുള്ള അതിൽ പിടിക്കണ്ട, ഇതിൽ പിടി. ഇതില് ഓക്കെ. ഞാൻ അപ്പുറത്തേക്ക് പിടിച്ചിരിക്കടാ. ഓക്കെ. ആ മുള്ള മേത്ത് കൊള്ളണ്ടോ? കാട്ടുവള്ളിയിലുള്ള ആട്ടാണ് കേട്ടോ ഇവന്റെ. കാട്ടുവാസി.
മുത്തതിന് മുന്നേ ഇതേപോലെ വള്ളി മാടിയിട്ടുണ്ടല്ലോ അതിരപ്പള്ളിയില് വള്ളിയിലാടിയുണ്ടോ? തുമ്പൂർമൊഴി ഡാമിന്റെ അവിടേക്ക് ആടി അവനങ്ങോട്ട് സന്തോഷാവട്ടെ അങ്ങോട്ട്. ലാലോലിലോ ആട്ട് ആട്ട് ആടിക്ക അതുമ്പോ പിടിക്കണ്ട മുള്ളല്ല അതുമേ. അങ്ങനെ ആടണേ. എനിക്ക് ആടാൻ ആഗ്രഹമില്ല നീതേ. ഞാൻ കുഞ്ഞു കുട്ടിയല്ലേ ചെറുപ്പത്തില്. മുട്ട നോക്കടാ. പറ്റണല്ലടാ. കൈക്ക് വേദന എടുക്കും, ഷോൾഡർ വേദന എടുക്കും. വാ വാ, ദേ മുത്ത് വീണ്ടും ഇറങ്ങും. വാടാ മതി നീ വന്ന നീ. എന്തായാലും മഴ ചതിച്ചില്ല, മഴ പ്രശ്നം ഉണ്ടാക്കിയില്ല. അതുപോലെ തന്നെ മുകളിൽ അവിടെ വരെ കയറാനും പറ്റി. ഇതേ അങ്ങ് അകലെ വരെ കയറാൻ പറ്റി. ഓരോ തട്ടിൽ ഓരോ ചേട്ടന്മാരിൽ നിന്ന് കുളിക്കുന്നുണ്ട്. നമ്മൾ മെല്ലെ വെള്ളത്തികളെ ചോട്ടി താഴത്തേക്ക് ഇറങ്ങി പോവാം. വാ മുത്ത, നീ ശ്രദ്ധിച്ച് ഇറങ്ങുകയും ചെയ്യാം. മുത്തിന് എന്തായാലും സുഖമായിട്ട് ആ ഡ്രസ്സായാലും അവന് മാത്രം നീന്തി പോകാൻ പറ്റി. നമ്മളിവിടെ തലയടിച്ച് വീഴുമെന്നുള്ള ഒരു കണ്ടീഷനിലായി നമ്മുടെ യാത്ര. ഒരു വള്ളി കിട്ടിയിട്ടുണ്ട് എനിക്ക്. ഞാൻ മറ്റേ ടാർസൻ്റെ പോലെ വള്ളിയുമ്പോൾ തീങ്ങിട്ട് പോകണമെങ്കിൽ ഈശോയെ ടാർസൻ്റെ കയ്യിൽ മുള്ളൂട്ടി. അയ്യാ രക്ഷപ്പെട്ടു കേട്ടോ. One, two, three, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17. അയ്യേ 17 സെക്കൻഡ്, വെറും 17. മോശമായി ബാ എന്നിട്ട് പോരെ. പോവാ നീ എത്ര മാസമായി അപ്പൊ പോവാന്ന് പറയണു. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞില്ലേ മുത്തേ? ഇഷ്ടപ്പെട്ടോ? എ സർട്ടിഫിക്കറ്റ് കിട്ടും, ചട്ടി ഇട്ടിട്ട് നിന്നാ വേഗം ഡ്രസ്സ് മാറാൻ പോയിട്ട്. ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. മുത്ത് മാത്രം എൻജോയ് ചെയ്തു. ഞങ്ങൾ വെള്ളത്തിൽ ഇറങ്ങാത്തായിരുന്നു. അത്ര വലിയ എൻജോയ്മെന്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇത് കണ്ടു, തേങ്ങ കിടക്കണം. നിങ്ങൾ കണ്ടു എന്തോരാന്ന്? ഈ തേങ്ങ മുഴുവൻ ഇങ്ങനെ കിടക്കാനുള്ള കാരണം എന്താണെന്ന് അറിയാം. എല്ലാ തെങ്ങിനും മലയെണ്ണ വന്നിട്ട് കടിച്ച് അതിൻ്റെ വെള്ളം കുടിച്ച് സാധനം തിന്നിട്ട് ഇട്ടിട്ട് പോണത് കേട്ടോ. അതാണ് ഇത്ര അധികം തേങ്ങ ഇങ്ങനെ കിടക്കണം എല്ലാ സ്ഥലത്തും. ഞാൻ വിചാരിച്ചു ആദ്യം എന്താ തേങ്ങ ഇട്ടിട്ട് കൊണ്ടുപോകാത്തേന്ന്. നമുക്ക് കരുവാട്ടിൽ പറമ്പിലുണ്ടല്ലോ ഇതേപോലെ കിടക്കും. അത് പക്ഷെ മലയാളാനല്ല, അപ്പുറത്തെ ഹിന്ദിക്കാര് പിള്ളേര് കെട്ടിരുന്നു. ഹിന്ദിക്കാരെ ഉപമിച്ചിട്ട് അവള് ഉപമിച്ചത് നോക്കി മലയണ്ണാനോട്. അല്ല, ഹിന്ദിക്കാര് പിള്ളേരെ കെട്ടതിന് എന്തെങ്കിലും ആവട്ടെ. അപ്പൊ കാര്യം പറഞ്ഞു വന്നപ്പോ അപ്പൊ അങ്ങനെ ആയിപ്പോയി അല്ലേ? അപ്പൊ കിഴക്കേ രാമഞ്ചിറ ഇവിടുന്ന് പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അധികം വരാറില്ല ചാ. തീരെ കുറേ ഈ പരിസരത്തുള്ള വല്ല ആൾക്കാരൊക്കെയാണ് വരാറുള്ളൂ. അകത്തായതുകൊണ്ട് തന്നെ നീ പറയാം. നിനക്കാണ് പറയാം. നീയാണ് ഇതൊക്കെ കറക്റ്റ് ആയിട്ട് പപ്പ പറഞ്ഞു നീയാ കറക്റ്റ് ആയിട്ട് പറയണെന്ന്. അവള് ഓടുന്നത് കേട്ടപ്പോ തന്നെ അവൾക്കൊന്നും പറയാനില്ലെന്ന് പറഞ്ഞ സ്ഥലത്തെ കുറിച്ച്. വളരെ നല്ല സ്ഥലമാണ്, അത്ര തന്നെ ഉള്ളൂ. കൊമ്പഴ. പക്ഷെ പുറത്തുനിന്നുള്ള ആൾക്കാരൊന്നും അധികം വരാൻ നിൽക്കണ്ട. ഇപ്പൊ ഇവിടെ പോലീസോ കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ ഇനി ആൾക്കാർ പുറത്തുനിന്നൊക്കെ അറിഞ്ഞു കേട്ട് വന്നിട്ട് ഇനി പ്രശ്നമാവും. അകലം വഴിക്കാരൊന്നും ഇല്ല അല്ലെ? അപ്പൊ എന്തായാലും ഞങ്ങൾ കണ്ടു, അത്ര തന്നെ. നിങ്ങൾ ഈ വീഡിയോയിലൂടെ കണ്ടോ എല്ലാവരും. ഞങ്ങൾ പോകട്ടാ. വാല് പ്രൈസ് ടാഗ്. പ്രൈസ് ടാഗുള്ള സാധന. ഇതൊന്നും കിട്ടിയില്ല. 175 രൂപയുടെ സാധനത്തിൽ അപ്പൊ നീ തോർത്തിട്ടുള്ളത് കേട്ടാ. വാ പോവാ ഇനി പോവാ. ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിട്ടോ. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ ഇനി നമ്മുടെ വ്യൂർക്ക് പോകുമ്പോഴാണ് നമ്മള് തുരങ്കത്തിനുള്ളിൽ കൂടെ പോണേ. അരയന്നെ നോക്കി അങ്ങ് അകലേക്കടെ 3 എണ്ണം ഇങ്ങനെ പോണുണ്ടോ. അത് രാവിലെ മുട്ട ഇടാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിലേക്ക് വരും. പറന്നാ വരികയെന്ന് പറയണത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് മുട്ടയിട്ടിട്ട് വീണ്ടും അങ്ങോട്ട് തിരിച്ചു പോകട്ടോ. കുക്കു അഴിച്ചു വിട്ടിട്ടുണ്ട്. കുക്കു ഓടി വരുന്നുണ്ട്. നീ തന്നെ ഇപ്പൊ കടിക്കും. ഇന്നലെ തന്നെ ബാക്കി കൊക്കുവാണ് ഇവിടെ പരിപാടി. ഇവിടെ കുളക്കി ഉണ്ട് കേട്ടോ ഫ്രണ്ടില്. മുത്ത് ഇതിൽ ചാടാന്ന് പറഞ്ഞു. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, ഒരു ട്യൂബൊക്കെ കെട്ടിയിട്ടുണ്ട്. ആ ട്യൂബിയുടെ മുത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ വേണ്ടിയിട്ടാണ് മുത്ത് ഇവിടെ ഒരു ദിവസം നിൽക്കട്ടെ, അപ്പൊ ഒരു ദിവസം നിൽക്കട്ടെ എന്ന് ചോദിക്കണത്. മുത്ത്
എടാ അതിന് തീറ്റ കൊടുക്കണത് കാണുന്നില്ലടാ. നീ കുറച്ച് നേരം തീറ്റ കൊടുക്കുമ്പോഴേക്കും നീ അതിനെ വളയ്ക്കുവോ? അതാ ചോദിച്ചാ വളയ്ക്കുമെന്ന്. നീ അതിനെ വളച്ചിരിക്കുന്നു. പിന്നെ ശ്രദ്ധിക്കണം കേട്ടോ, നീയാണല്ലോ വളഞ്ഞിരിക്കണേ. അതിന് നീ ഒന്ന് എടുത്തേ. മാലാഖേനെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഇത് പറന്നു പോണതല്ലേ? ഇത് പറന്നു പോവില്ലേ? ഇത് ശരിക്കും താറാവല്ലല്ലോ, ഫ്ലൈങ് ഡക്ക്. പറത്തി വിടറ. പിടിക്ക്. പറപ്പിക്കടാ. പറഞ്ഞില്ല. പിടിച്ച് പറപ്പിച്ചു വിടറ. ആ കുളത്തിലേക്ക് വിട്, നമുക്ക് കുളത്തിൽ ചെന്നിട്ട് പിടിക്കാം. കാര്യമില്ല, കഴുത്തടിച്ച് ചാവുകയാണോ അത്? കുട്ടാ നീ പറപ്പിക്കടാ. അകലേക്ക് പറപ്പിക്കടാ ഇതിനെ. കുളത്തിൽ പോട്ടെ, എന്നിട്ട് നമുക്ക് കുളത്തിൽ പോയിട്ട് നീന്തണം പിടിക്കാം. അയ്യോ, ആ ലാൻഡിങ് കിട്ടിയില്ല നമുക്ക്. എന്താണ്? നടക്കാനും എല്ലാത്തിനും പറ്റൂന്നല്ലേ? നിനക്ക് താറാവായി ജനിച്ചാൽ മതിയായിരുന്നാ? ആഹായി കുട്ട, ഇത് മൂന്നും ഒരുമിച്ച് എപ്പോഴും ഇങ്ങനെയാണോ നടക്കുള്ളൂ? പറന്ന് വന്നിട്ട് നോക്കിയേ, 3 എണ്ണം ഒരുമിച്ച് എപ്പോഴും ഉണ്ടാവും. ഇത് അടുത്ത തരാം. എന്താ നിങ്ങൾ വർത്താനം പറയണേ? കുക്കു ഇപ്പൊ പിടിച്ച് കടിക്കും, അതാണ് ഇപ്പൊ ഉണ്ടാവാൻ പോണ. എടാ മതിടാ. മതി. ദേ കുക്കു ആ കിട്ടിയ ക്യാപ്പില് കുക്കു 2 കിസ്. മതി മുത്തേ, വാ. നേരെ ഇനി കുതിരാൻ ടണൽ. അപ്പൊ അതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ മുത്ത് ഇവിടെ ഇല്ല കേട്ടോ. മുത്ത് എന്തിയേ? മുത്ത് വരുന്നില്ല കേട്ടോ. അങ്ങോട്ട് വാ. മുത്ത് ഇവിടെ നിക്കാന്നാ പറയണത്. അവൻ നാളെ രാവിലെ വരാന്ന്. അപ്പൊ കുഞ്ഞാവ നാളെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പൊ നാളെ വരുന്ന സമയത്ത് അവൻ വരാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിക്കാന്ന് പറയാം. അവന് ഏത് വീട്ടിൽ പോയാലും അപ്പൊ തന്നെ പറയാം, ഞാനിവിടെ നിന്നോളാം, ഞാനിവിടെ നിന്നോട്ടെ എന്ന് ചോദിക്കുക. അമ്മക്ക് ജാതി പേടിയായിരുന്നു. എന്നിട്ട് ഞാൻ അവസാനം അവസാനം സമ്മതിപ്പിച്ചു. നീ ആ കുളത്തിലൊന്നും എടുത്ത് ചാടെടുത്തിട്ട് മുത്ത അകത്ത് തന്നെ ഇരിക്കണോ? അപ്പുറത്തേക്ക് ഇറങ്ങിയിരിക്കോ? ഞാൻ കുക്കുന്റെ കൂടെ കളിക്കും. പിന്നെ താറാവിന്റെ ഒപ്പൊക്കെ കളിച്ചോ? അതൊന്നും കുഴപ്പമില്ല. അതിന്റെ സൈഡിക്കൊന്നും ഇറങ്ങരുത് കേട്ടാ. സയൻസിൽ പഠിച്ചിട്ടുണ്ടോന്ന് എനിക്ക് അറിയില്ല. എന്നിട്ട് ഈ അരയന്നത്തിനൊക്കെ വെബ്ഡ് ലെഗ്സ് ആണ് ഉണ്ടാവുക. ഞങ്ങള് പോവാട്ടാ. ടാറ്റാ. അപ്പൊ നമ്മളങ്ങനെ കുതിരാൻ തുരങ്കം ഓപ്പൺ ചെയ്തപ്പോൾ നമ്മൾ ഇവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് മുന്നേ കുതിരാൻ്റെ തുരങ്കത്തിൻ്റെ ഇവിടെയൊക്കെ നമ്മൾ ഒരുപാട് വന്ന് നിന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫീലല്ലായിരുന്നു അന്ന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതൊക്കെ ഇങ്ങനെ അടഞ്ഞു കിടക്കണം, അപ്പുറത്തെ സൈഡിൽ കൂടെ വണ്ടികളൊക്കെ പോകുന്നു. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വിജനമായിട്ടുള്ളൊരു സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ എന്താ പറയുക, ബൈക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്റ്റണ്ട് ചെയ്തായിരുന്ന ഒരു വഴിയായിരുന്നു ഇത്. ഇപ്പോൾ നിറച്ചും വണ്ടികൾ വരുന്ന കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മളുടെ ഇതിൻ്റെ എൻട്രൻസ് നോക്കി, നമ്മൾ കേരളീയ തനിമയോട് കൂടിയിട്ടുള്ളൊരു എൻട്രൻസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നല്ല അടിപൊളി മോളിൽ നിന്നുള്ള അതുപോലെ തന്നെ നോക്കി നിങ്ങൾ വ്യൂ നോക്കി, ആ പാറയുടെ രൂപത്തിലേക്ക് കോൺക്രീറ്റ് ഒക്കെ അടിച്ച് നല്ല അടിപൊളിയായിട്ട്. ഇവിടെയൊക്കെ ഫുള്ള് പാറക്കെട്ടാണ് കേട്ടോ. നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് പല ടണലുകളും കണ്ടിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ വന്നിട്ട് അത് കാണുമ്പോൾ അതിൻ്റെ ഒരു ഇഷ്ടം ഒന്ന് വേറെ തന്നെയാണെന്ന് പറയില്ലേ. നമ്മുടെ നാട്ടിൽ എത്ര കൊല്ലം ഇത് അടഞ്ഞു കിടക്കണം. തുറന്നപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായി. ഇവിടെ അയാൾ വിസിലടിച്ചുകൊണ്ടിരിക്കുക, എല്ലാ ആൾക്കാരും പറഞ്ഞു വിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല, അതായത് നീത പുറത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വണ്ടി ഇവിടെ നിർത്തിയിട്ട് ഞാൻ ആളോട് 1 മിനിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും 1 മിനിറ്റ് നമുക്കൊന്ന് ഉള്ളിലേക്ക് അവിടെ വരെ നടന്ന് പോയി നോക്കാം എന്താണ് പരിപാടികൾ എങ്ങനെയൊക്കെയാണെന്ന് ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ സ്പീഡ് ലിമിറ്റൊക്കെ എഴുതിയിട്ടുണ്ട്. 40 സ്പീഡ്, LED ബൾബും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എൻട്രൻസ് കണ്ടൂല്ലോ നിങ്ങൾ, അടിപൊളിയല്ലേ. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് ഒന്ന് കിടന്ന് നോക്കാം. നീത അവിടെ ഇരിക്കുന്നുണ്ട്, അവളെ വിളിച്ചൊന്ന് കാണിച്ചു കൊടുക്കാം. നീത, എങ്ങനെയുണ്ട് നമ്മളുടെ ടണലിൻ്റെ
കാഴ്ച ഇഷ്ടപ്പെട്ടു. അടിപൊളിയല്ലേ? അതായത് നമ്മൾ മറ്റുള്ള സംസ്ഥാനത്തേക്കൊക്കെ പോയിട്ടേ അത് മറ്റുള്ള സംസ്ഥാനത്തല്ലേ, നമ്മുടെ നാട്ടിൽ വരുമ്പോ ജാതി ഒരു ഫീലിങ്സ് തന്നെയല്ലേ. മാത്രല്ല ഇത്ര നാളിതൊരു സ്വപ്നം മാത്രമായിരുന്നു. നാളെ വരും. ശരി തന്നെയാ. ഇതിപ്പോ അങ്ങനെ സാക്ഷാത്കരിച്ചു അവർ അല്ലെ. അത് നമ്മുടെ ഇത് കണ്ടത് ഈ കേരളീയ തനിമയോട് കൂടിയിട്ടുള്ള സംഭവമാണ് ശരിക്കും പറഞ്ഞാൽ പൊരിച്ചിട്ടുള്ളത്. എന്തായാലും അടിപൊളിയായി. മോളിൽ നിന്ന് ഇതിന്റെ കണ്ടിന്യൂഷൻ പോലെ തന്നെയാണ് കല്ലിന്റെ ഒരു കെട്ടൊക്കെ പോയിക്കണം. അതൊക്കെ കണ്ടു. പിന്നെ എന്തൊക്കെയോ വർക്കും കാര്യങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അടുത്ത ടണൽ എന്ന് പറഞ്ഞിട്ടുള്ള സംഭവം. അത് ഓപ്പൺ ആയിട്ടില്ല. ഇതിന്റെ ഉള്ളിലൊക്കെ ഫുള്ള് LED കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. സംഭവം ശരിയാ. ഇന്നലെ രാത്രി നമ്മൾ പോരുമ്പോ കുറെ പോലീസുകാർ സംഭവമൊക്കെ കണ്ടു. എന്താണെന്ന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും മനസ്സിലായില്ലായിരുന്നു. എന്താണ് സംഭവം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മനസ്സിലായിണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി തന്നെ ഇനോഗ്രേഷൻ്റെ ടൈമിൽ തന്നെ വണ്ടികൾ കടത്തി വിട്ട സമയത്ത് തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് കയറി വന്നേനെ. പക്ഷേ ഞങ്ങൾക്ക് സംഭവം മനസ്സിലായില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇന്നത്തേക്ക് മാറ്റിയതാണ് പരിപാടി. എന്തായാലും ഇതിൻ്റെ അടുത്ത സാധനം ദേ അവിടെ കിടക്കേണ്ട. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് രണ്ടാമത്തെ ബ്രിഡ്ജാണ്. ഇവിടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് എന്താ പറയുക, തൃശ്ശൂരിൽ നിന്ന് പാലക്കാട്ടേക്ക് പോകുന്ന സംഭവം ഇപ്പോൾ ഓപ്പൺ ആയിട്ടില്ല. ഇപ്പോൾ പാലക്കാട് നിന്ന് തൃശ്ശൂർക്കുള്ളത് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. രണ്ട് ബ്രിഡ്ജാണ് കേട്ടോ. കണ്ടോ, കണക്ട് ചെയ്തിട്ടില്ല. ബാക്കി മെഷീനറിയും കാര്യങ്ങളും സംഭവമൊക്കെ കിടക്കണ്ടേ. എന്നിട്ടത് വേണ്ട സാധനം കാണാത്ത സൈസ് എന്തൊക്കെ ക്രെയിനും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അത് മറ്റേ സംഭവം അതവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ. ഇതേ മണ്ണും കാര്യങ്ങളൊക്കെ ഒലിച്ച് വരാണ്ടിരിക്കാനുള്ള പരിപാടികളും എല്ലാ സംഭവം അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇയാൾ വിസിലടിച്ച് നമുക്ക് തലയ്ക്ക് ഓളാക്കാന്ന് പറയില്ല, ആ നിലയ്ക്കായിട്ടുണ്ട്. ഇവിടെ വണ്ടി നിർത്താൻ പാടില്ല. നമ്മളാണ് ഈ പ്രാന്തനീ സൈഡിൽ ഒതുക്കി നിർത്തിയിട്ടാണ് നമ്മുടെ പരിപാടി. അയാളൊരു മിനിറ്റ് വരെ അത് വിസിലടി നിർത്തിയിട്ടില്ല. പിന്നെ എങ്ങനെയാണെന്ന് വെച്ചാൽ ടണലിൻ്റെ ഉള്ളിൽ വരെ വണ്ടികൾ നിർത്തണമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ നിർത്തി കഴിഞ്ഞാൽ ആൾക്കാർ കാണാനുള്ള ആകാംക്ഷക്കാരാണ് അവിടെ നിർത്തി പോണത്. അപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് ഓടി കിടന്നിട്ട് വിസിലടിച്ചിട്ട്. എന്തായാലും നമുക്ക് മതിയില്ലേ കണ്ടത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണം, ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നീങ്ങാട്ടോ. നമ്മൾ രണ്ടാം പ്രാവശ്യമാണ് ടണലിൻ്റെ ഉള്ളിലേക്ക് കയറുന്നത്. ആഗ്രഹം തീർക്കാനായിട്ട് നോക്കിയേ. ഓ, ഫിനിഷിംഗ് ഒക്കെ പാറയുടെ ഇതിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. മണ്ണിന്റെ പോലത്തെ ഫിനിഷിങ്, പാറയുടെ അല്ല, ശരിക്കും ചെത്തി ഉണ്ടാക്കിയിട്ടുള്ള പോലത്തെ ഒരു ഫിനിഷിങ്ങിലാണ് ഫുള്ള് ചെയ്തിട്ടുള്ള വർക്ക്. ഇതെന്താ ഹോൺ അടിക്കണം ഇടയ്ക്കിടയ്ക്ക്? സൈറിനൊക്കെ അടിക്കണ്ടല്ലോ. ഷൈറിനല്ല. ആരാണോ അവൻ? നമുക്ക് ഞാൻ അവനും ടാറ്റ കൊടുത്ത എന്ത് ടാറ്റയ്ക്ക് ഇനി കുറവ് വരുന്നുണ്ടോ? ഫോൺ വിളിക്കാനുള്ള സൗകര്യം, പിന്നെ എന്തൊക്കെയാ ഇതിന്റെ ഉള്ളിൽ കുറെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ പറഞ്ഞ പോലെ. പിന്നെ അപ്പുറത്തെ ടണലിലേക്ക് കിടക്കാനുള്ള ക്രോസിങ്, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഒരുപാട് ആൾക്കാർ വണ്ടി ഇതിന്റെ ഉള്ളിൽ നിർത്തണത് കൊണ്ടേ ഇവിടെ ഒക്കെ കണ്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ ആൾക്കാർ നിർത്തുന്നുണ്ട് വണ്ടികൾ. 3 വരി പാത അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇതെന്തത് ഹോണ് അടിക്കണ്ടല്ലോ അവര്, വണ്ടികൾ നിർത്തുന്നോണ്ടാണ്. കൊറേ ആൾക്കാർ ഫോട്ടോ ഇട്ട്. അതെ, അപ്പുറത്തെ ടണലിലേക്കുള്ള വഴിയാണ് കേട്ടോ അത്. വണ്ടികൾ എടുത്ത് പോകാൻ അല്ലെങ്കിൽ ചാർജ് കിട്ടും. പറയണ്ടേ, വിളിച്ച് പറയണ്ട. അപ്പൊ മൈക്കും സജ്ജീകരണ സംവിധാനം ഒക്കെ ഉണ്ട് കേട്ടോ അതിന്റെ ഉള്ളില്. എല്ലാവരും നിർത്തി ഇവിടെ ഫോട്ടോ എടുക്കാ, കാറ് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കാൻ നിൽക്കുക. പിന്നെ എന്താ കേസ് പറഞ്ഞു കഴിഞ്ഞാല് ഇതിലൊക്കെ വണ്ടി വല്ലതൊക്കെ ബ്ലോക്ക് ആവുക അല്ലെങ്കിൽ എന്താ കേടായി നിൽക്കുക, വല്ല ആക്സിഡന്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഇത് ബ്ലോക്ക് ആവും. കാരണം വേറെ എക്സിറ്റ് ഒന്നും ഇല്ലെങ്കിൽ കാരണം അത് ഓപ്പണിങ് ആയിട്ടും ഇല്ല. എന്തായാലും ഇങ്ങനെ മെല്ലെ അരിച്ചരിച്ച് പോയി ഇതിലത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കായിരുന്നു കേട്ടോ സംഭവം. ഇനി നമുക്ക് പുറത്തിറങ്ങിയിട്ട് നിർത്താം, അല്ലെങ്കിൽ അയാൾ കിടന്നിട്ട് വിസിലടിക്കുകയോ മ്യൂസിക് ഇടുകയും ചെയ്യും. അതിന്റെ ആവശ്യമില്ലല്ലോ. ആകെ 2 എക്സിറ്റ് ഉണ്ടല്ലേ. ഇത് ശരിക്കും കാണാട്ടോ. ഇപ്പൊ നമ്മൾ വഴി തെറ്റി പോണോ തന്നെ, അല്ലെങ്കിൽ ഇതിന്റെ ഉള്ളിൽ നിന്ന് അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണമെങ്കിൽ തന്നെ പരിപാടി ഉണ്ട് ഇവിടെ. പേടിക്കണ്ട. എന്തോരം ആൾക്കാരെ ഇത് കാണാൻ വേണ്ടി വന്നേക്കണെന്ന് നോക്കിയേ. ഇത് ശരിക്കും പറഞ്ഞാൽ ടിക്കറ്റ് വെച്ചിട്ട് നടത്തായിരുന്നു കേട്ടോ ഈ ഒരു പ്രോഗ്രാം. അത്രയധികം ആൾക്കാര് ഇതിനും കൂടി ടിക്കറ്റ് ആക്കായിരുന്നു എന്ന് ശരിക്കും പറയുകയാണെങ്കിൽ. പോലീസുകാരുണ്ട് ഇവിടെ നിർത്താൻ സമ്മതിക്കും തോന്നണില്ല. എന്തായാലും നോക്കി നോക്കാം. ഇവിടെ പറ്റുകയാണെങ്കിൽ നമുക്ക് വണ്ടി ഇവിടെ നിർത്തി പുറത്തുനിന്ന് 2 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാം അല്ലേ. പോലീസുകാരുണ്ട്, ആൾക്കാരുണ്ട്, എന്തോരം തിരക്ക്. ഇന്ന് ഞായറാഴ്ചയാണ്, എല്ലാവരും തിരക്കാണ്. ഒരാൾ ചാറ്റയൊക്കെ കൊടുക്കണം അവിടെ നിന്നിട്ട്. ഇവിടെ വണ്ടി നിർത്താൻ സമ്മതിക്കില്ലെന്ന് പറയണേ. ചോദിച്ചു പോട്ടെ. ഫോണടിക്കുക, ഇവിടെ നിർത്തിയ വണ്ടികളോടൊക്കെ എടുത്ത് പോകാനാ പറയണേ. ഞങ്ങൾ ഇതിന്റെ പുറത്തെ എൻട്രൻസ് അവിടെ നിന്ന് ഒരു രക്ഷയില്ല, ഓടടിച്ച് ഓടിപ്പിക്കില്ല. അപ്പോൾ നമുക്ക് പിന്നെ ഒരു അവസരത്തിൽ തിരക്കില്ലാത്ത സമയത്ത് വന്നിട്ട് കണ്ടുപോകട്ടെ, അതാ നടക്കുള്ളൂ. ഇല്ലെങ്കിൽ ഇവിടെ ഒന്നും പാർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പുറത്ത് കൊണ്ട് പാർക്ക് ചെയ്ത് നടക്കണം 2 കിലോമീറ്റർ. അപ്പോൾ നോക്കിയേ,
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്ത് വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക കുതിര വിശേഷം, പുതിയ ടണൽ വിശേഷം, നമ്മളുടെ ഏതോ ഒരു വെള്ളച്ചാട്ട വിശേഷം എല്ലാം കൂടിയിട്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഞങ്ങൾ നിങ്ങോട്ട് ഓക്കെ ബൈ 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 ബൈ. ടണല് കാണാൻ വന്നിരിക്കണ വണ്ടികളാണ് കേട്ടാ, എല്ലാവരും ഓടിപ്പിക്കുക. ഞങ്ങളെ അടക്കം ഓടിപ്പിച്ചു. ഞങ്ങളെ ടണൽ ഓപ്പൺ ചെയ്തെന്ന് പറഞ്ഞ് കാണാൻ വേണ്ടി വന്നേക്കണേ. കിലോമീറ്റർ കണക്കിന് എല്ലാ ഹിന്ദിക്കാരും എല്ലാ വണ്ടികളും എടുത്ത് ഓടിപ്പിക്കുക. ഇവിടെ വണ്ടി ഇടാൻ പാടില്ല. അതേ ആൾക്കാർ നടന്നു വരുന്നത് കാണാനായിട്ട് ഫുള്ള് ആൾക്കാരാട്ടാ. രക്ഷയില്ല. എന്തോരോ നോക്കിയേ വണ്ടികൾ ഇങ്ങനെ കിടക്കണേ.